അമ്മ കുറേ ദിവസമായി പറയുന്നു ഇങ്ങോട്ടേക്ക് ഒരു ട്രിപ്പ് പോവാം, ഒരു ഹൈ റേഞ്ച് ഏതെങ്കിലും ഒരു ഡെസ്റ്റിനേഷൻ, ഒരു 1-2 ദിവസത്തെ ട്രിപ്പ് പോവാം, ഒരു ബ്രേക്ക് വേണം, ഒന്ന് റിലാക്സ് ചെയ്യണം എന്നൊക്കെ കുറച്ചധികം ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കണം. എനിക്കും അത് ഞാനാണെങ്കിൽ എക്സാം ക്ലാസ്സസ് അതിൻ്റെ തിരക്ക് കാരണം ഇപ്പോൾ ഒരു ലാസ്റ്റ് ഫ്യൂ മന്ത്സ് ആയിട്ട് എങ്ങോട്ടും കൊണ്ടുപോകാനും പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു ഫ്രീ ടൈം പോലെ കറക്റ്റ് ഒരു സമയം വന്നു. അപ്പോൾ ഒന്നും നോക്കിയില്ല, നേരെ ട്രിപ്പ് പ്ലാൻ ചെയ്തു, പോയി വന്നു. അപ്പോൾ ആ ഒരു യാത്രയുടെ വിശേഷങ്ങളാണ് നിങ്ങളിവിടെ കാണാൻ പോകുന്നത്. സമയം രാവിലെ 4:30 മണിയായി. നമ്മളിത് പോകാൻ വേണ്ടി റെഡി ആയി നിൽക്കുകയാണ്. ചെറിയൊരു മഴയൊക്കെ ഉണ്ട്. നമ്മൾ ആക്ച്വലി 4 മണിക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. പക്ഷേ എന്താ 4:30 ഒരു അരമണിക്കൂർ ലേറ്റായി. 3:30 എണീറ്റാണ്. സാധാരണ ഇതിൽ ഞാൻ ഉറങ്ങുന്ന നേരമാണ് ഈ 3:30. പക്ഷേ ട്രിപ്പ് പോകുമ്പോൾ ഫുൾ എക്സൈറ്റ്മെൻ്റ് അല്ലേ, എണീക്കാതിരിക്കുമോ. എന്തായാലും കുഞ്ചുക ഇവിടെ ഉണ്ട്, പുറകിൽ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. റെഡിയല്ലേ, പോയല്ലേ? അപ്പോൾ നമുക്ക് ഇവിടുന്ന് നിയർലി 4.5 മണിക്കൂർ കാണിക്കുന്നുണ്ട് രാമക്കൽമേട്ടിലേക്ക്. നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ പറഞ്ഞ രാമക്കൽമേടാണ്. ഒരു 4.5 മണിക്കൂർ ഡ്രൈവാണ് കാണിക്കുന്നത് ഗൂഗിൾ മാപ്പ്. എനിവേ ലെറ്റ്സ് ഗോ. നമ്മളിപ്പോൾ കോതമംഗലമൊക്കെ കഴിഞ്ഞ് കവളങ്ങാട് പറഞ്ഞ സ്ഥലത്താണ്. രാവിലെ ഒന്ന് ഫ്രഷ് ആവാൻ ഒരു ചായയൊക്കെ കുടിച്ചൊന്ന് എനർജി ആവാമെന്ന് വിചാരിച്ച് നിർത്തിയതാണ്. നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് എന്താ പറയുക, പൈനാവ് റോട്ടിലാണ്. നേര്യമംഗലം എത്തുന്നതിൻ്റെ ആ ഒരു ഭാഗത്തുന്നതിൻ്റെ മുമ്പേ മൂന്നാർ റോട്ടിൽ നിന്ന് മൂന്നാർ മധുരൈ ഹൈവേ വരുന്നുണ്ടല്ലോ, അവിടുന്ന് നമ്മൾ ഡൈവേർട്ട് ചെയ്ത് ഇടുക്കി പൈനാവ് റൂട്ടിലാണ് വരുന്നത്. നല്ല അടിപൊളി വഴിയാണ്. ഇപ്പോൾ ഇത്രയും വന്നിടത്തോളം വെച്ച് നല്ല അടിപൊളി റോഡാണ്, നല്ല സീനിക് ബ്യൂട്ടിയാണ്. ഇടയ്ക്ക് വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നല്ലൊരു സ്ഥലം കിട്ടിയപ്പോൾ ഇവിടെ ഞങ്ങൾ സൈഡാക്കിയേക്കാണ്. ഇവിടെ ഒരു വ്യൂ കാണിച്ചു കേട്ടോ ഞാൻ. അപ്പുറത്ത് ഇങ്ങനെ കോടയൊക്കെ കെട്ടി കിടക്കുന്നുണ്ട്. എന്ത് ഭംഗിയെ നോക്കി. അപ്പുറത്ത് ചെറുതായിട്ട് വെയിലിങ്ങനെ കയറി വരുന്നേ ഉള്ളൂ. അത് കാരണം അവിടെ ആ ഭാഗത്തൊക്കെ കോട ഇങ്ങനെ കയറി നിൽക്കുന്ന കാണാം. അപ്പോൾ ഈ ഒരു വ്യൂ കണ്ടപ്പോൾ നമ്മളിവിടെ നിന്ന് സൈഡാക്കിയതാണ്. ഇതേ അമ്മയൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ ആ വ്യൂ ആസ്വദിക്കുന്നുണ്ട്. അച്ഛനുണ്ട്, കുഞ്ചുണ്ട്. ഈ വഴി ഒരുപാട് വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വരുന്ന വഴി ഒരു 4-5 വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അത് ഇവിടുന്ന് വെള്ളം വീഴുന്ന സൗണ്ടൊക്കെ ഉണ്ട്. എവിടുന്നാണ് ഞങ്ങൾ ഒന്ന് നോക്കാൻ പോവാണ്. അവിടെ വെള്ളച്ചാട്ടം ഉണ്ടോ? ഇതേ ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്കൊന്ന് പോയി നോക്കാം. വെള്ളം വീഴുന്ന സൗണ്ടൊക്കെ കണ്ട്. പക്ഷേ ഇത് ഇതിൻ്റെ ഉള്ളിൽ എവിടെയാണ് വെള്ളച്ചാട്ടം? ശബ്ദം കേൾക്കുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയ പാലൊക്കെ ഉണ്ട്. ഇതുവഴി വെള്ളം ഒഴുകി പോകണമൊക്കെ ഉണ്ട്. എന്തായാലും ഈ വഴിയിൽ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് ഇനിയും കാണാം. ഞങ്ങളിപ്പോൾ വരുന്ന വഴിയിൽ നിന്ന് ഒരുപാട് വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ടു. എന്തായാലും ഒരു അടിപൊളി വ്യൂ. കോടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ വരുന്ന വഴി ഇപ്പോൾ വെയിലായ കാരണമാണ്. ഞങ്ങളിപ്പോൾ ഈ റോഡിൽ കയറിയ സമയത്ത് ഈ ഒരു ഭാഗത്തൊക്കെ മുകളിൽ നിന്ന് ഇങ്ങനെ കോട ഇറങ്ങി കിടക്കുമായിരുന്നു. എന്തായാലും ഒരു രക്ഷയില്ല. വഴി മൊത്തം ഇതുപോലെ കോട കെട്ടി അടിപൊളിയായി നിൽക്കുക. അടിപൊളി ഡ്രൈവറിന് അടിപൊളി ഡ്രൈവ്. ഇത് കണ്ടോ, ഫുള്ള് കോട കെട്ടി. ഈ ഭാഗത്തൊക്കെ കോട കെട്ടി നിൽക്കുന്നുണ്ട്. പക്ഷേ അടുത്താവുകൊണ്ട് നമുക്ക് അത്ര അറിയാത്തതാണ്. ചുറ്റും കോട കെട്ടി നിൽക്കുന്നത്. അടിപൊളി. കുഞ്ചു എങ്ങനെയുണ്ട് സ്ഥലം? അടിപൊളി റൂട്ടല്ലേ അമ്മേ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അടിപൊളി. നമ്മളിപ്പോൾ കുറേ ദൂരം ഈ വഴി വന്നു.
പൈനാവ് റോട്ടിൽ. ഈ വഴിയൊക്കെ നമ്മൾ പെരിയാറിന് പാരലായിട്ടോ റോഡ് പോകുന്നത്. അപ്പോൾ അതെ ആ താഴ്ചയിൽ അവിടെ പെരിയാറുണ്ട്, അത്യാവശ്യം താഴ്ചയിലാണ്. ഈ വന്ന വഴി മൊത്തം നമ്മളിങ്ങനെ പെരിയാറിന് പാരലായിട്ടാണ് വന്നേക്കണത്. ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ക്ലൈമറ്റാണ്. വലിയ വെയിലില്ല, എന്നാൽ മഴയില്ല, അത്യാവശ്യം കോടൊക്കെ കെട്ടി നല്ലൊരു ആംബിയൻസ്, നല്ലൊരു പീസ്ഫുൾ ഡ്രൈവിനുള്ള പറ്റിയൊരു അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഒരു മോട്ടറും ഇല്ല, ഒന്നുമില്ല. ഈ മലയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്ന വെള്ളമാണ്. അപ്പോൾ നല്ല തണുത്ത അടിപൊളി വെള്ളവും, മുഖമൊക്കെ കഴിക്കുന്ന ഫ്രഷ് ആവാം. നല്ല തണുപ്പാ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ലോവർ പെരിയാർ ഡാമിൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയയിലാണ്. അപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ചളി പിടിച്ച വെള്ളം. ഈ മഴക്കാലമല്ലേ, അപ്പോൾ അതിൻ്റെയാണ് ഈ മഴക്കാലത്ത് വരുന്ന കുത്തിയൊലിച്ച് വരുന്ന വെള്ളമൊക്കെ ആയിട്ട് ആകെ ചളി പിടിച്ച വെള്ളമാണ് ഇവിടെ. അപ്പോൾ ആ ഭാഗം കണ്ടില്ലേ. അപ്പോൾ നമ്മൾ കട്ടൻ ചായ കുടിക്കാൻ കയറി കടയിലെ ചേട്ടനോട് ചോദിച്ചു ഈ ഭാഗത്തൊക്കെ ആന ഇറങ്ങുമെന്ന്. അപ്പോൾ ആൾ പറഞ്ഞത് ഈ കാശ്മീർ ഏരിയയുടെ അപ്പുറത്തെ കരയിൽ, അതായത് ആ സൈഡിൽ ആന ഇറങ്ങുന്നൊക്കെയാണ്. അപ്പോൾ മേ ബി ഇപ്പം ഉണ്ടാവുക അറിയില്ല. സാധാരണഗതിയിൽ വെള്ളം കുടിക്കാനൊക്കെ ഈ ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ ആനകൾ വരുന്നുണ്ടാവും, അങ്ങനെയാണ് ആ ചേട്ടൻ പറഞ്ഞത്. പിന്നെ മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് മുകളിലേക്കൊക്കെ നോക്കിയാൽ പാറയിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം പൂർണ്ണിറങ്ങണ കാണാം. പല സ്ഥലത്തും ഒരുപാട് വെള്ളച്ചാട്ടം കണ്ടു. നമ്മൾ ഒരു വെള്ളച്ചാട്ടം വീഡിയോ എടുക്കാൻ നിന്ന് ഒരു 1 കിലോമീറ്റർ 1 കിലോമീറ്റർ പോകുമ്പോഴത്തേക്ക് അടുത്ത വെള്ളച്ചാട്ടം, അങ്ങനെയാണ്. ഇഷ്ടം പോലെ വെള്ളച്ചാട്ടങ്ങളാണ് റോഡിൻ്റെ ഇരുവശത്തായിട്ട്. അപ്പോൾ എന്തായാലും ഇതാണ് ലോവർ പെരിയാർ ഡാം, അതിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ. ആകെ ചളി പിടിച്ച് ഇത് ഗ്ലാസ് കണ്ടില്ലേ, ഫുള്ള് ചളിയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹൈവേ കയറി വരുമ്പോൾ ഫുള്ള് ലോറികളും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ടയറിൻ്റെ അവിടെ നിന്ന് നനഞ്ഞു കിടക്കണ റോഡല്ല, നല്ല പോലെ ചളി ഇറക്കി. അപ്പോൾ അങ്ങനത്തെ മിററിൻ്റെ അവിടെ കണ്ട ഫുള്ള് ചളി പിടിച്ച്. എന്തായാലും രാമക്കൽമേട് റൂമിലെത്തിയിട്ടൊന്ന് ഗ്ലാസ് മൊത്തം ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് വാഷ് ചെയ്യണം കണ്ടി. പിന്നെ വലിയ ഉപകാരമൊന്നുമില്ല, മഴക്കാലമൊക്കെ തന്നെയാണ്, വീണ്ടും ഇതുപോലൊക്കെ തന്നെ. എന്നാലും ഗ്ലാസ്സെങ്കിലും മിനിമം ഒന്ന് ക്ലീൻ ചെയ്യണം അവിടെ എത്തിയിട്ട്. എന്തൊക്കെയൊക്കെ വരില്ലേ? ആനയാണോ? ആനയാണോ? മീന? മുതലെന്നല്ല, അവിടെ ഏതൊരു മീനെന്തോ വന്ന് പൊങ്ങിയപ്പോൾ അതെന്താന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഭയങ്കര ഒബ്സർവേഷനാണ് ഇവർ രണ്ടുപേരും. അച്ഛൻ്റെ വണ്ടിയിലിരുന്നുകൊണ്ട് മൊബൈൽ ഫോട്ടോഗ്രാഫി സ്കില്ലൊക്കെ പുറത്തെടുക്കുകയാണ്. അച്ഛനിൽ ഉറങ്ങിക്കിടക്കുന്ന മൊബൈൽ ഫോട്ടോഗ്രാഫർ സ്കിൽസൊക്കെ പുറത്തെടുക്കുകയാണ്. എന്തായി, മുതലേ കണ്ടോ അവിടെ? മുതലേ കണ്ടോ? ഡോറൊക്കെ അവിടെ കൊണ്ടുപോയി തട്ടിക്കും. മീനാന്ന് ഉറപ്പായില്ലേ? ഓക്കെ, ഉറപ്പിച്ചു. അപ്പൊ ഒരു വലിയ മീൻ. ഇത് കണ്ടോ, ഒരു അടിപൊളി വ്യൂ. ഇവിടെ ഈ ഹൈഡ്രോ ഇലക്ട്രിക് പവറിന്റെ മറ്റേ പവർ ജനറേഷൻ സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ നോക്കിയിട്ടുണ്ടെങ്കിൽ മുകളിൽ നിന്ന് ഇങ്ങനെ പെൻ സ്റ്റോക്ക് പൈപ്പുകൾ ഇങ്ങനെ വന്ന് മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്ന് ഇവിടെ നിന്ന് ടർബൈൻ തിരിഞ്ഞ്, നമ്മൾ പണ്ട് പഠിച്ചിരുന്നല്ലോ സ്കൂളിലൊക്കെ, അതുപോലെ അങ്ങനെ ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യണ സെറ്റപ്പാണ് ഇവിടെ. അപ്പോൾ അതായത് മുകളിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ പെൻ സ്റ്റോക്ക് പൈപ്പുകൾ കാണാം. മുകളൊക്കെ ഉണ്ടാകും. ഇപ്പോഴും കോട കെട്ടിക്കുന്ന സമയം ഇപ്പോൾ 9 മണിയാവാറായി. എന്നാലും ചെറിയ ഒരു വെയിൽ, നല്ല കോട കെട്ടിയ ക്ലൈമറ്റ്, അടിപൊളിയാണ്. അപ്പോൾ ആക്ച്വലി നമുക്കത് ഇനി ആ പാലം കടന്നാണ് പോകേണ്ടത്. ഞങ്ങൾ ആക്ച്വലി ഈ സ്ഥലം ഇവിടെ ഈ വ്യൂ ഒക്കെ കണ്ട് കുറച്ചുകൂടി അടിപൊളി വ്യൂ കിട്ടുമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇങ്ങനെ പോയി ആ പാലൊക്കെ ക്രോസ് ചെയ്ത് അപ്പുറത്തെത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ അത്ര അടിപൊളി വ്യൂ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, പാലത്തിൽ നിന്ന് അവിടുത്തെ യൂ ടേൺ അടിച്ച് തിരിച്ച് ഈ വഴി വന്നത് വണ്ടികൾ നിർത്തിയേക്കാണ് ഈ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. എന്നാലും ഒരു അടിപൊളി വ്യൂ. ഞങ്ങളെ കൂട്ടാതെ ഒറ്റയ്ക്ക് സെൽഫി എടുക്കുന്ന കപ്പിൾസ്. അപ്പം ഞങ്ങളെ വേണ്ടല്ലേ, നിങ്ങൾ രണ്ടുപേരും മതിയല്ലേ? അമ്മ അച്ഛനൊന്ന് റൊമാൻറ്റിക് ആയതാ, അവർ രണ്ടുപേരും കൂടി മാത്രം സെൽഫിയൊക്കെ എടുത്ത്. നമ്മളിത് ഈ ഒരു 3 ദിവസത്തെ ട്രിപ്പിന് ഒരു കേസ് മിനറൽ വാട്ടറാണ് വാങ്ങിക്കണത്. ഞങ്ങൾ ആദ്യം
5 ലിറ്ററിൻ്റെ അല്ലെങ്കിൽ ഒരു 10 ലിറ്ററിൻ്റെ മറ്റേ വലിയ ക്യാനില്ലേ, അങ്ങനത്തെ എന്തെങ്കിലും വാങ്ങാമെന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു. പിന്നെ വേണ്ടാന്ന് വെച്ചു. 12 ബോട്ടിലുള്ളൊരു കേസ് മിനറൽ വാട്ടർ വാങ്ങി. ഇത് നമ്മുടെ വിയൂരുള്ള അടച്ചോ ഡിക്കി അടച്ചോ. ഈ മിനറൽ വാട്ടർ നമ്മൾ വാങ്ങിയേക്കുന്നത് വിയൂർ സെൻട്രൽ ജയിലിലുള്ള ഔട്ട്ലെറ്റിൽ നിന്നാണ്. അവിടെ 10 രൂപയുള്ളൂ 1 ലിറ്റർ വെള്ളത്തിന്. അപ്പോൾ ഈ ഒരു കേസിനാകായത് 120 രൂപയാണ്. അപ്പോൾ ആ വഴി ട്രാവലൊക്കെ ചെയ്യുമ്പോൾ വർത്താണ്. ഒരു പകുതി പൈസ 20 രൂപ തോന്നുന്നുണ്ട്. ഇപ്പോൾ 13 രൂപയിൽ നിന്ന് വീണ്ടും 20 രൂപയ്ക്ക് തോന്നുന്നുണ്ട്. എന്താണെങ്കിലും 10 രൂപയ്ക്ക് ലാഭമാണ് മിനറൽ വാട്ടർ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരു കേസ് വാങ്ങുക ചെയ്തത്. അപ്പം നമ്മളിവിടെ കൈലാസം എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തിയപ്പോൾ ജസ്റ്റ് വണ്ടി നിർത്തിയേക്കാണ്. ഇവിടെ ഒരു അടിപൊളി സംഭവമുണ്ട്, ബാ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ കൈലാസം വാട്ടർഫോൾസ്. കുറച്ച് അങ്ങോട്ട് പോയ അടിപൊളി വ്യൂ ഉണ്ട് തോന്നുന്നുണ്ട്, പക്ഷെ നമുക്കറിയില്ല. എന്താണെങ്കിലും അടിപൊളി സ്ഥലം. ക്ലൈമറ്റും അതെ പക്ക. ഞാൻ വീണ്ടും വീണ്ടും ഈ വീഡിയോയിൽ റിപ്പീറ്റ് ചെയ്യണമെന്ന് അറിയാമെന്നാലും പറയാതെ വഴി അത്രയും അടിപൊളി ക്ലൈമറ്റ്. ഞങ്ങൾ വന്നത് ഈ വഴിയാണ്. ഇനി ഇങ്ങനെ നെടുങ്കണ്ടം കയറാനാണ് ഈ വഴി. ഞങ്ങളൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് ഈ റോട്ടിൽ കൂടെ വരുന്നു. ആകെ 1-2 വണ്ടികൾ മാത്രമാണ് ഞങ്ങളെ ക്രോസ് ചെയ്ത് പോയത്. ക്രോസ് ചെയ്ത് പറഞ്ഞാൽ എതിരെ വന്നു പോയത്. ഞങ്ങളെ ഓവർടേക്ക് ചെയ്യാൻ ഞങ്ങളുടെ മുമ്പിൽ ഒറ്റ വണ്ടിയില്ല. നല്ല എൻജോയ് ചെയ്ത് ഹൈ റേഞ്ച് ഡ്രൈവ് ചെയ്ത് അത്യാവശ്യം നല്ല അടിപൊളി റോഡാണ്. വീതി എതിരെ വലിയ വണ്ടി വന്നാൽ ഒന്ന് ഒതുക്കി കൊടുക്കണം, മാത്രമേ പ്രശ്നമുള്ളൂ. എന്നാലും എൻജോയ് ചെയ്ത് ഓടിച്ചു. ക്ലൈമറ്റാണെങ്കിൽ അടിപൊളി. അപ്പോൾ അതെ നമ്മളിവിടെ അങ്ങനെ ഒരു കണ്ടോ ഒരു പാലൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. പാലത്തിൻ്റെ കൈവരിയൊക്കെ ചെയ്ത വണ്ടി ഇടിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇത് ചെറിയൊരു അരുവി പോലെ, ചെറിയ സ്ട്രീം പോലെ വന്നാണ് അങ്ങനെ വന്ന് ഇവിടെ ഒരു വലിയ വാട്ടർഫോൾസ് ആയിട്ട്. അപ്പോൾ ഈ പാലത്തിൻ്റെ മുകളിൽ നിന്നാണ് അടിപൊളി വ്യൂ വേറെ കിട്ടുക. കണ്ടോ അവിടെ മലയുടെ അറ്റം കണ്ടില്ലേ, അവിടെ നിന്ന് അങ്ങോട്ട് ഫർദർ വാട്ടർഫോൾസ് ആയിട്ട് പോകുന്നുണ്ട്. അങ്ങോട്ട് എങ്ങനെയാണ് പോകാറില്ല, കൂടെ വഴിയൊക്കെ കാണാണ്ട്. പറ്റുവാണെങ്കിൽ നമുക്ക് പോയി നോക്കാം. എന്തായാലും ഒരു രക്ഷയില്ല. ഒന്നും പറയില്ല കേട്ടോ, നല്ല അടിപൊളി ക്ലൈമറ്റ്. നല്ല തണുത്ത കാറ്റൊക്കെ വീശുന്നുണ്ട്. ഒരു രക്ഷയില്ല, പൊള്ളി ക്ലൈമറ്റ്. അപ്പം നമുക്ക് വാട്ടർഫോൾസിൻ്റെ സൈഡിൽ കൂടെയുള്ള ഈ വഴി എങ്ങോട്ടാന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇതുപോലെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണോ അറിയില്ല. ഇവിടെ ഫെൻസിങ് കാണാനുണ്ട്, പക്ഷെ ഇവിടെ ഫെൻസിങ് ഒന്നുമില്ല. വണ്ടിയൊക്കെ പോണ വഴിയാണ്. ട്രയൽസ് കാണാനുണ്ട് വണ്ടിയുടെ. എന്തായാലും ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. എന്തായാലും ലക്കിന് എന്തായാലും നല്ല വ്യൂ എങ്ങനെ കിട്ടിയാലോ. കുഞ്ചു എൻ്റെ ഒപ്പം വരുന്നുണ്ട്. അച്ഛനമ്മീൻ്റെ അവിടെ വണ്ടിയിട്ട ആ ഭാഗത്ത് അവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും പോയി നോക്കാം. അപ്പോൾ ഞങ്ങൾ ഈ വഴി വന്നപ്പോൾ ഇവിടെ വാട്ടർഫാൾസിൻ്റെ കുറച്ചും കൂടി അടിപൊളി വ്യൂ കിട്ടും. നല്ല പരന്നൊഴുകുന്ന വാട്ടർഫാൾസ് ആണോ കണ്ടോ. ഇവിടുന്ന് ഇങ്ങനെ ഒഴുകി വന്ന് ആ എഡ്ജ് കണ്ടില്ലേ, അവിടെ നിന്നാണ് വെർട്ടിക്കലി കൂടുതൽ താഴത്തോട്ട് പോവുക. അപ്പോൾ ഈ വഴി ഇനി ഫർദർ ഉണ്ട്. റിസ്ക് ആണ്, പോയി നോക്കാം. അറിയില്ല എന്താ അവസ്ഥ അറിയില്ല. താഴെ പോയാൽ ഇവിടെ എഡ്ജായി. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. എന്തായാലും ഇത്രയും വന്ന സ്ഥിതിക്ക് എങ്ങനെ ഉണ്ടെന്ന് അവിടെ. ഇത് കണ്ട ആകെ ഒരു ദുർഘടം പിടിച്ച വഴിയാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയ വാട്ടർഫോൾസിൻ്റെ അടുത്ത് എത്താമെന്ന് എനിക്ക് തോന്നുന്നത്. ആൾക്കാർ പോയതിൻ്റെ ലക്ഷണമൊക്കെ കാണാനുണ്ട്. ഞാൻ അവിടെ പോയാൽ വേറെ ആൾക്കാരുണ്ടാവുമോ എന്താണെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് ഇത്രയും വന്നല്ലേ, നമ്മളൊന്ന് പോയി നോക്കാം. ഓക്കെ, ഇത് എത്താറായി തോന്നുന്നുണ്ട്. നമ്മളേതാണ്ട് ഇവിടെ എത്തി. യാ മോനെ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ ഇവിടുന്ന്. പൊള്ളി ഒരു രക്ഷയില്ല, പറഞ്ഞ ഒരു രക്ഷയില്ല. ഇതാണ് മോളിൽ കണ്ട ഒന്നുമല്ല, ഇതാണ് വ്യൂ. ഇതാണ് വാട്ടർഫോൾസ്. താഴെ വരെ ഒഴുകി പോണാണ്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ. അമ്മോ, ഈ വഴി വന്നില്ലായിരുന്നെങ്കിൽ മിസ്സായാനേട്ടാ ശരിക്കും. ഈ പാറയിൽ കൂടെ അങ്ങോട്ടൊക്കെ പോകാം, പക്ഷേ ഇവിടെ യാതൊരു സേഫ്റ്റി മെഷേഴ്സും ഇല്ല, ഒന്നുമില്ല. റിസ്ക്കാണ്. മഴക്കാലമാണ്, വഴുക്കലൊക്കെ ഉണ്ടാവുക കാരണം ഞാൻ കൂടുതൽ റിസ്ക് എടുക്കുന്നില്ല. ഞാൻ എന്തായാലും ഇവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അതെ കണ്ടോ, താഴെ അതുവരെ ഒഴുകി പോകുന്നത്. അവിടുന്ന് അങ്ങോട്ട് ഫർദർ താഴത്തേക്ക് കാണും. നല്ല രസമുണ്ട്. എന്തായാലും മുതലായി, ഇവിടെ വരെ വന്നത് മുതലായി. ഇത്രയും ദൂരം കുറച്ചിങ്ങോട്ട് നടന്നു വന്നത്. അപ്പം ഞാനിത് തിരിച്ച് മുകളിൽ കയറി. കുറച്ചൊന്ന് കതച്ചു, കുറച്ച് കയറാനുണ്ടായിരുന്നു. എന്തായാലും
നടന്ന് മുകളിലെത്തി. വിജനമായ റോഡ്, ആരുമില്ല. റോഡിൻ്റെ ഒത്ത കൂടെ നടക്കാം, ഒരു കുഴപ്പമില്ല. നമ്മുടെ വാട്ടർഫോൾസ്, സോറി, അയ്യോ, നമ്മുടെ വാട്ടർഫോൾസ്. പക്ഷേ ഞങ്ങളിത് ഈ വഴി ഇങ്ങനെ പോയി അവിടെ ആ എഡ്ജിൻ്റെ അപ്പുറമുണ്ട്, അവിടെ അങ്ങോട്ടാണ് ഞങ്ങൾ പോയത്. അവിടെ വരെ പോയി എക്സ്പ്ലോർ ചെയ്തുകൊണ്ടാണ് ഈ വെള്ളച്ചാട്ടമൊന്നും ഒന്നുമല്ല എന്ന് മനസ്സിലായി. ഇതിനേക്കാളും അടിപൊളി അപ്പുറത്തുണ്ട്. എന്തായാലും ഇതൊരു ഈസ്റ്റർ എഗ്ഗായിരുന്നു. ഞങ്ങൾ തീരെ പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ചുമ്മാ വെള്ളം വീണ സൗണ്ട് കേട്ടിട്ട് ഇവിടെ നിർത്തി നോക്കിയത്. അപ്പോഴാണ് മാപ്പ് ശ്രദ്ധിച്ചപ്പോൾ കൈലാസം വാട്ടർഫോൾസ് എന്ന് പറഞ്ഞിട്ടുണ്ടത്. സോറി, നല്ലപോലെ കിതയ്ക്കുന്നുണ്ട്, അയ്യോ. അപ്പോൾ അങ്ങനെ ചുമ്മാ വണ്ടി നിർത്തി വന്ന് നോക്കിയതാണ്. അപ്പോഴാണ് ഒരു ഈസ്റ്റർ എഗ്ഗ് പോലെ ഈ ഒരു ലൊക്കേഷൻ കിട്ടി. എന്തായാലും അടിപൊളി. അപ്പോൾ നിങ്ങളാരെങ്കിലും ഈ റൂട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനും ശ്രദ്ധിക്കണം. ഇവിടെ എന്താ പറയുക, യാതൊരു സേഫ്റ്റി മെഷേഴ്സും ഇല്ല, ആൾക്കാരൊന്നുമില്ല. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ തന്നെ സൈഡിൽ കൂടെ എത്ര ഉണ്ടെങ്കിലും അങ്ങോട്ട് പോവാം, ആർക്ക് വേണമെങ്കിലും. പക്ഷേ യാതൊരു സേഫ്റ്റി മെഷേഴ്സും ഇല്ല. എങ്ങാൻ പ്രത്യേകിച്ച് ഇപ്പോൾ മൺസൂൺ കൂടിയാണ്. അപ്പോൾ ഒന്ന് വഴിക്കുണ്ടെങ്കിൽ നേരെ താഴെ വരെ എത്തുകയുള്ളൂ. ഭയങ്കര റിസ്ക്കിയാണ്. അപ്പോൾ വരുന്നവർ ശ്രദ്ധിക്കുക, അവൻ തന്നെ കൺട്രോൾ ചെയ്യുക. കൂടുതൽ അഡ്വഞ്ചറൊന്നും ചെയ്യാതിരിക്കുക, വരിക, കാണുക, എൻജോയ് ചെയ്യുക, പോവുക, അത്രയും മതി. കൂടുതൽ അഡ്വഞ്ചർ കാണിച്ച് വെറുതെ അപകടം വരുത്തി വെക്കേണ്ട. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു നല്ല സ്ഥലത്തിനോട് ബൈ ബൈ പറഞ്ഞ് നമുക്കിത് നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ രാമക്കൽമേട്ടിലേക്ക് പോവാം. എന്താണ് വണ്ടിയിലിരുന്ന് ബിസ്ക്കറ്റ് തന്നെയാണോ രണ്ടെണ്ണം കൂടി? ഫ്രൂട്ടി ബ്രെഡാ? അങ്ങോട്ട് വരായിരുന്നു, അടിപൊളി വ്യൂ അവിടെ. സോറി, അവിടെ ഇല്ലേ, ഇവിടെ കാണുന്നൊന്നുമില്ല വെള്ളം, ഇവിടെ പരന്നൊഴുകല്ലേ. അവിടെ എഡ്ജ് പോയി മലയുടെ സൈഡിൽ കൂടെ അങ്ങനെ താഴെ വരെ പോവാ. വീഡിയോ എടുത്ത് ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഓക്കെ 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 ഓക്കെ. ഇത് കണ്ടില്ലേ, കൈലാസം വാട്ടർഫോൾസിൻ്റെ അവിടെ ഞങ്ങൾ വണ്ടി നിർത്തിയ സ്ഥലമാണ്. ഇതത്ര പോപ്പുലർ ആയിട്ടുള്ളൊരു ഡെസ്റ്റിനേഷൻ ഒന്നുമല്ല. എന്നിട്ട് കൂടി വളരെ കമ്പാരിറ്റീവ്ലി, ഞാനങ്ങനെ ഈ സ്ഥലത്തിന് താഴ്ത്തിക്കെട്ട് അങ്ങനെയൊന്നുമല്ല, എന്നാലും വലിയ ടൂറിസ്റ്റ് പ്ലേസുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറവ് വിസിറ്റേഴ്സ് ആകുമ്പോൾ ഇവിടെ വരുന്നുണ്ടാവും. അത്ര തന്നെ എക്സ്പ്ലോർഡ് അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ ഈ ഒരു ഭാഗത്ത് എന്തോരം വേസ്റ്റാണ് ഇവിടെ ഡംപ് ചെയ്തേക്കണത്. വെള്ളക്കുപ്പിയുണ്ട്, വേറെ വേസ്റ്റുകളുണ്ട്, പ്ലാസ്റ്റിക് വേസ്റ്റുകളുണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു ഡെസ്റ്റിനേഷൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ മേജറായിട്ടുള്ള ഡെസ്റ്റിനേഷൻസ്, ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലൊക്കെ ഈ വേസ്റ്റ് ഡംപിങ്ങും കാര്യങ്ങളൊക്കെ എത്രത്തോളം ഉണ്ടാവും? ഇതൊക്കെ കുറച്ചൊക്കെ അവർ തന്നെ കൺട്രോൾ ചെയ്യേണ്ട കാര്യം. കാരണം നമ്മളിൽ നിന്ന് തുടങ്ങണം, നമ്മളാദ്യം മാറണം. പരമാവധി വേസ്റ്റ് ബിൻസും അത്തരത്തിലുള്ളതൊക്കെ യൂസ് ചെയ്യുക, നല്ലപോലെ ഡിസ്പോസ് ചെയ്യുക വേസ്റ്റുകളൊക്കെ. ഇത്രയും ഭംഗിയുള്ളൊരു വാട്ടർഫോൾസിൻ്റെ ഭംഗി മുഴുവൻ ഇവിടെ വേസ്റ്റ് ഇട്ടിട്ട് ഇല്ലാതെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നമ്മളിൽ നിന്ന് തുടങ്ങണം. ഒരു രക്ഷയില്ലാട്ടാ. മഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇജാതി കോട ഇറങ്ങി ഇങ്ങനെ വരികയാണ്, 4 സൈഡും കോട. വിസിബിലിറ്റി ഒക്കെ വളരെ കുറവാണ്. ഇതേ വണ്ടി ഇവിടെ നിർത്തിയിട്ടിട്ട് നമ്മളൊന്ന് നോക്കാൻ ഇറങ്ങിയേക്കാണ്, കാണിച്ചു തരാം. ഈ ഭാഗം ഫുള്ള് കോട കയറിയ കേട്ടോ, ഒന്നും കാണാനില്ല. ഇങ്ങോട്ട് നോക്കിയാലോ, അതെ ഫുൾ കോട കയറി, ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ്. ഷോ അടിപൊളി പറഞ്ഞാൽ അടിപൊളി. കണ്ടാ കുഞ്ചിത് എവിടെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കോടയുടെ. എന്തായാലും എങ്ങനെയുണ്ട് ക്ലൈമറ്റ്? ഞാൻ അങ്ങോട്ട് ഫുള്ള് എങ്ങനെയാവും, നമുക്ക് പോവല്ലോ. എന്തായാലും ഒരു രക്ഷയില്ലാട്ടോ, ഇങ്ങനൊരു ക്ലൈമറ്റിൽ ചില്ലൊക്കെ താഴ്ത്തിയിട്ട് ഡ്രൈവ് ചെയ്യാൻ പറഞ്ഞ ഒരു രക്ഷയില്ല എൻ്റെ പൊന്നോ. മാറിക്കട്ടോ, വണ്ടി വന്നാൽ അറിയില്ല. അപ്പോൾ നമ്മളിത് കാറിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു. ഫോഗും ചെറിയ രീതിക്ക് മഞ്ഞ് പെയ്യാൻ തുടങ്ങി. അതായത് നമ്മൾ പറയില്ല, ഇങ്ങനെ ചെറിയ ഡ്രിസ്ലിംഗ് പോലെ വന്നു തുടങ്ങി, ചെറുതായിട്ട് നനഞ്ഞു തുടങ്ങിയപ്പോൾ നമ്മൾ വേഗം വണ്ടിയുടെ ഉള്ളിൽ കയറിയേക്കണം. ഇപ്പോഴും ആ കോട പോയിട്ടുള്ള കണ്ട വിസിബിലിറ്റി ഒക്കെ തീരെ കുറവാണ്. ഹസാർഡ് ലൈറ്റൊക്കെ ഇട്ട് വെച്ചേക്കാണ് വണ്ടിയിൽ. അടുത്തെത്തുമ്പോൾ വണ്ടിയൊക്കെ എത്തും പറയുന്നത്. നല്ല കോട പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കോട. അപ്പോൾ ഇനി
കണ്ടോ, നമ്മൾ ഈ ഭാഗത്തൊക്കെ നിന്നിട്ടാണ് നേരത്തെ വീഡിയോ ഒക്കെ എടുത്തത്. എന്തായാലും നമ്മളിപ്പോൾ കാറിൻ്റെ ഉള്ളിൽ കയറി നല്ല രീതിക്ക് ചെറിയ ഡ്രിസ്ലിങ്ങും നല്ല കാറ്റും ഉണ്ട് പുറത്ത്, മരങ്ങളൊക്കെ ഉണ്ടാകാൻ കാറ്റത്തെ കാടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനിയൊരു 39 മിനിറ്റ്, നിയർലി ഒരു 20 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് രാമക്കൽ മേടെത്താൻ. അപ്പോൾ എന്തായാലും നമുക്ക് ലെറ്റ്സ് കണ്ടിന്യൂ. നെടുങ്കണ്ടത്താണ് ഇവിടെ ഫുഡ് കഴിക്കാൻ നിർത്തിയേക്കാണ്. മസാല ദോശയും കോഫിയായിരുന്നു. മസാല ദോശ 10 പൈസയ്ക്ക് കാര്യമില്ല, പക്ഷെ കോഫി നല്ല അടിപൊളി കോഫി ആയിരുന്നു. അപ്പം ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ രാമക്കൽമേടാണ്. നിയർലി 18 കിലോമീറ്റർ സംതിങ്, എത്രയാണ് ഒരു 18 ഇല്ല 12 കിലോമീറ്റർ ഉള്ളൂ. 12 കിലോമീറ്റർ ഒരു 25 മിനിറ്റിലെത്തുന്ന ഗൂഗിൾ മാപ്പ് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും